ഹായ് ഫ്രണ്ട്സ്, ടു മൈ നോളജിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഷിംഗ് ക്രാഫ്റ്റ് ടെക്നോളജി എന്ന ഭാഗത്തു നിന്നും ട്രഡീഷണൽ ആൻഡ് മോഡേൺ ഫിഷിംഗ് ക്രാഫ്റ്റ്സ് ഓഫ് ഇന്ത്യ എന്ന ടോപ്പിക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള MCQs ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ: ഫോളോയിങ് വിച്ച് ട്രഡീഷണൽ ബോട്ട് ഓഫ് ഗുജറാത്ത് ഈസ് ഹാവിങ് സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിം? കീൽ എന്നൊക്കെ ഉള്ള സാധനം അത് ബോട്ടിൻ്റെ ഭാഗങ്ങളായിട്ട് വരും. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് കീൽ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ, ബോട്ടിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബോ, സ്റ്റേൺ, അതായത് ബോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ ബോ എന്ന് പറയും. അതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്യാൻ മോട്ടറൊക്കെ വയ്ക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റേൺ എന്ന് പറയും. അപ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ബോട്ടിൻ്റെ പാർട്സിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉള്ളവർ, അപ്പോൾ അതിൽ ഞാനൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഡയഗ്രാം നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെല്ലാമാണ് അതിൻ്റെ പാർട്ടുകളെന്ന്. അപ്പോൾ ഈ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന 4 ബോട്ടുകളും ഗുജറാത്ത് കോസ്റ്റിൽ കണ്ടുവരുന്ന ബോട്ടുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിം ഉള്ള ബോട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഹലാർ മച്ചുവ, ഓപ്ഷൻ ബി പോർബന്ദർ മച്ചുവ, ഓപ്ഷൻ സി ലോദിയ, ഓപ്ഷൻ ഡി നവലാക്കി ഹോഡി. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ലോദിയാണ്. നമുക്ക് ഈ 4 ബോട്ടുകളെ ഒന്ന് പരിചയപ്പെടാം. ഓപ്ഷൻ എയിലുള്ള ഹലാർ മച്ചുവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലെങ്ത് 8 തൊട്ട് 10 മീറ്റർ വരെയാണ് അതിൻ്റെ ലെങ്ത്. അതിൻ്റെ ആ ബോട്ടിൻ്റെ ബീം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബ്രോഡായിട്ടുള്ള ബീമാണ്. പിന്നെ അതിൻ്റെ സ്റ്റേൺ എന്ന് പറയുന്ന ഭാഗം, അതായത് അതിൻ്റെ ബാക്ക് സൈഡ്, ഇപ്പോൾ ഈ രണ്ടാമത്തെ പിക്ചറിൽ ആ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റും. അതാണ് സ്റ്റേൺ എന്ന് പറയുന്നത്. അത് റെക്റ്റാങ്കിൾ സ്ക്വയർ ഷേപ്പാണ്, സ്ക്വയർ സ്റ്റേൺ ആണ് അതിൻ്റെത്. സ്ക്വയർ ഷേപ്പ് സ്റ്റേൺ ആണ് അതിൻ്റെ ബാക്ക് ഭാഗത്തിൽ എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അതൊരു ഓപ്പൺ ബോട്ടാണ്. ഇത് നമുക്ക് കാണാം, അത് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും, അതായത് അതിൻ്റെ ഡെക്കിങ് ഇൻ ഫോർ ആൻഡ് ആഫ്റ്റ്, ഇതിൻ്റെ 4 സൈഡും ആഫ്റ്റ് സൈഡും എന്നാണ് പറയുന്നത്. 4 സൈഡ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സൈഡും ആ ഒരു ഭാഗം. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പലക അടിച്ച്, ഫ്രണ്ടിൽ ഇങ്ങനെ പലക അടിച്ചതുപോലെ. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് നമ്മൾ സാറിനെ കണ്ടിട്ടുണ്ട് ഈ സ്പീഡ് ബോട്ടിൽ, ചെറിയ സ്പീഡ് ബോട്ടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട്, അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും അതുപോലത്തെ സാധനം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലെന്ന് പറഞ്ഞാൽ അതും ഡെക്കിങ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ പലക അടിച്ച് ഡെക്കിങ്. ഇതിപ്പോൾ ഫുൾ ഓപ്പൺ ആയിരുന്നു, ഇത് ഫുൾ ഓപ്പൺ ബോട്ടെന്ന് പറയും. ഇതിൻ്റെ ഇപ്പോൾ ഫ്രണ്ടും 4ഉം അതിൻ്റെ ആഫ്റ്റിൽ മാത്രം ഡെക്കിങ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ടോൾ മാസ്റ്റ് ആണ്. ക്യാരീസ് എ ലാർജ് ലേറ്റൻ സെയിൽ ഓഫ് അറബ് പാറ്റേണിലുള്ള, അതായത് മാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൻ്റെ നടുക്കുള്ള, ഈ ഫോട്ടോയിൽ എൻ്റെ മാസ്റ്റ് കാണിച്ചിട്ടില്ല, നടുക്ക് ഇങ്ങനെ ലോങ് ആയിട്ടുള്ള വടി പോലത്തെ സാധനം, അതായത് നമ്മൾ ഈ സെയിൽ അറ്റാച്ച് ചെയ്യുന്നത് ഈ മാസ്റ്റിലാണ്. പിന്നെ ഈ ബോട്ട് സാധാരണ യൂസ് ചെയ്യുന്നത് ഗിൽനെറ്റ് ഫിഷിങ്ങിനാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തപ്പോൾ ഗിൽനെറ്റ് ഫിഷിങ്ങിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വരുന്നു. ഗിൽനെറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ അത് സെലക്റ്റീവ് ടൈപ്പ് ഓഫ് ഫിഷിംഗ് മെത്തേഡാണ്. നമ്മളിനി ഗിയർ ടെക്നോളജി എന്നുള്ള ഭാഗത്തിൽ ഗിൽനെറ്റിങ്ങും അങ്ങനെ ടൈപ്പ് ഓഫ് ഫിഷിംഗ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ ഗിൽനെറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ അതായത് അതിൻ്റെ ഗില്ലാണ് വന്ന് ഈ നെറ്റിൻ്റെ മെഷിൽ വന്ന് കുടുങ്ങുന്നത്, ഫിഷിൻ്റെ ഗില്ലാണ് കുടുങ്ങുന്നത്. അപ്പോൾ ആ മെഷ് സൈസിൻ്റെ അതിൽ കുടുങ്ങാത്ത മീനുകളെല്ലാം, അത് ചെറിയ സ്മോൾ ഫിഷസ് എല്ലാം ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോകും. കാരണം നമ്മൾ ഭയങ്കര സെലക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സൈസിലുള്ള മീനുകളെ മാത്രമേ നമുക്ക് ഫിഷ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഗിൽനെറ്റ് ഫിഷിങ്ങിനാണ് ഈ ഹലർ മച്ചുവ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓപ്ഷനിൽ കണ്ട മിക്ക ബോട്ടുകളും ഈ ഗിൽനെറ്റ് ഫിഷിങ്ങിന് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ലോദിയ ഇതിൻ്റെ ആൻസറായിട്ട് വന്ന ലോദിയാണ്. അതിൽ ചോദിച്ചിരുന്ന സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിം, ഞാൻ സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിമിനായിരുന്നു ഇതിട്ടിരുന്നത്. പക്ഷേ ഇതിലേക്ക് മാറ്റിയപ്പോഴും അതിനൊരു ചെറിയ പ്രശ്നം വന്നതാണ്. സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിമാണ് അതിൻ്റെ ആൻസർ. അതിൻ്റെ സ്ട്രോങ് കീൽ ആൻഡ് ഹെവി ഫ്രെയിം ഉള്ളതാണ് ലോദിയ. ദ ബോട്ട് മെഷേഴ്സ് 9 to 10 മീറ്റർ, 9 തൊട്ട് 10 മീറ്റർ വരെയാണ് ഇതിൻ്റെ ലെങ്ത് ഉള്ളത്. പിന്നെ നമ്മൾ മറ്റേ ബോട്ടിൽ കണ്ട പോലെ ഷോർട്ട് ഡെക്കിങ് ആൻഡ് ഫോർ ആൻഡ് ആഫ്റ്റ്, ചെറുതായിട്ട് ഡെക്കിങ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. ഇപ്പം ഷിപ്പിലെന്നൊക്കെ പറഞ്ഞാൽ ഷിപ്പിൽ ഫുൾ ഇങ്ങനെ ഡെക്ക് ചെയ്തിരിക്കുകയാണ്, പലക വെച്ച് അടിച്ച് ഫുൾ അതിൻ്റെ ഹള്ള് കാണാത്ത രീതിയിൽ മൊത്തം അടിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്താണെങ്കിൽ ഓപ്പൺ ബോട്ടാണ്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ ആഫ്റ്റ് 4ലും
ഫ്രണ്ടിലെ ഫോറിലും ബാക്കിലത്തെ ആഫ്റ്റിൻ്റെ മുകളിലും മാത്രമായിട്ട് കുറച്ച് ഡെക്കിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെമ്മും സ്റ്റേണും എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ്ലി റാക്ക്ഡ് ആണ്. റാക്ക് പോലെയാണ് സ്റ്റെമ്മും സ്റ്റേണും. സ്റ്റെം എന്ന് പറഞ്ഞാൽ തന്നെ ആ ഫ്രണ്ടിൻ്റെ ഭാഗം തന്നെ സ്റ്റെം എന്ന് പറയുന്നത്. ആ ബോ എന്ന് പറഞ്ഞ ഭാഗത്തിന് അവിടെ തന്നെയാണ് സ്റ്റെം എന്ന് പറയുന്നത്. അത് ചെറിയ റാക്ക് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത് ഈ ബോട്ടിൽ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 മാസ്റ്റ് ഉണ്ട് വിത്ത് സ്മോൾ ലാൻഡൻ. ചെറിയ ലാൻഡൻ, അതായത് സെയിൽ തന്നെ, സെയിൽ ട്രയാങ്കുലർ ഷേപ്പ് സെയിൽ. അത് 2 മാസ്റ്റാണ് ഈ ബോട്ടിനുള്ളത്. അത് നടുക്കത്തെ ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന സാധനങ്ങൾ 2 എണ്ണമാണ് ഈ ലോദിയ എന്ന് പറയുന്ന ബോട്ടിന് ഉള്ളത്. ലോദിയയുടെ പിക്ചർ നോക്കി അപ്പോൾ കറക്റ്റായിട്ടൊരു പിക്ചർ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നവലാക്കി ഹോഡി എന്ന് പറയുന്ന അടുത്ത ലാസ്റ്റ് ഓപ്ഷൻ ഉള്ള ആ ബോട്ടെന്ന് പറഞ്ഞാൽ അതിന് 5 to 6 മീറ്ററാണ്. ഇത് ചെറുതാണ് കമ്പാരിറ്റീവ്ലി. ഈ 3 ബോട്ടുകളെ സംബന്ധിച്ച് ഇത് ചെറുതാണ്. മറ്റേത് 8 തൊട്ട് 9 വരെ മീറ്ററും അങ്ങനെ കുറച്ചുകൂടെ വലിയ ബോട്ടുകളാണ്. പക്ഷേ ഇത് 5 to 6 മീറ്ററേ ഉള്ളൂ ഈ ബോട്ട്. ഇതിൻ്റെ അതും സ്ക്വയർ സ്റ്റേണാണ്. അതിൻ്റെ ഓവർ ഹാങ്ങിങ് ബോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ബോ, ബാക്ക് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേൺ എന്ന് പറയും. ഇപ്പോൾ സ്ക്വയർ സ്റ്റേണാണ്. ഓവർ ഹാങ്ങിങ് ബോയാണ്. ഓവർ ഹാങ്ങിങ് ബോ എന്ന് പറഞ്ഞാൽ കുറച്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ബോയാണ്. അപ്പം കാരണം അതിൻ്റെ ഒരു ബോട്ടിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിന് കുറച്ചുകൂടെ സ്പീഡ് കൂടാനൊക്കെ സഹായിക്കുന്നതാണ്. ഇങ്ങനെ ഓവർ ഹാങ്ങിങ് ബോയാണെങ്കിൽ സഹായിക്കും നല്ല രീതിയിൽ. പിന്നെ ഡെക്ഡ് ഓൺലി ഫോർ ആൻഡ് ആഫ്റ്റ്. ഇതിലും സെയിം തന്നെ പറഞ്ഞിരിക്കുന്നത് ഫോറും ആഫ്റ്റും ഡെക്കിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിംഗിൾ മാസ് ക്യാരീസ് ലാൻഡ് ആൻഡ് സെയിൽ. ലാൻഡ് ആൻഡ് സെയിൽ അല്ല, ലാറ്റൈൻ സെയിൽ എന്നാണ്. ലാറ്റൈൻ സെയിൽ എന്നാണ് പറയുന്നത്. അടുത്തതാണ് പോർബന്ദർ മച്ചുവ എന്ന് പറഞ്ഞാൽ അത് 6 to 8 മീറ്ററാണ് അതിൻ്റെ ലെങ്ത് വരുന്നത്. സ്ക്വയർ സ്റ്റേണാണ്. പിന്നെ അതുപോലെ തന്നെ സ്ക്വയർ ആയിട്ടുള്ള സ്റ്റേണാണ്. ബാക്ക് സൈഡ് സെയിം പറഞ്ഞ പോലെ തന്നെ. അതിൻ്റെ റാക്ഡ് സ്റ്റെമ്മാണ്. ഇതും ഗിൽനെറ്റ് ഓപ്പറേഷന് വേണ്ടിയാണ്, ഗിൽനെറ്റ് ഫിഷിങ്ങിന് വേണ്ടിയാണ് പോർബന്ദർ മച്ചുവായി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഗുജറാത്തിൽ സാധാരണ യൂസ് ചെയ്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ബോട്ട് ടൈപ്സ്. പിന്നെ ഇത് മഡ്വാഡ് ടൈപ്പ് വാഹനം എന്ന് പറയും. മഡ്വാഡ് ടൈപ്പ് ഇത് 10 തൊട്ട് 13 മീറ്റർ വരെ ലെങ്ത് ഉള്ള ബോട്ടാണ്. ആൻഡ് ഇതിനും റാക്ഡ് ആയിട്ടുള്ള സ്റ്റെമ്മാണ്. പിന്നെ സ്ക്വയർ സ്റ്റേണാണ്. അത് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ നടുക്കത്തെ ഈ വടി പോലത്തെ സാധനം ഇങ്ങനെ കയറിങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പം ഇത് ലാറ്റൈൻ സെയിൽസ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു ഫോട്ടോയാണിത്. അപ്പോൾ ഈ നടുക്ക് നിൽക്കുന്ന ഈ വടി പോലത്തെ സാധനമാണ്, നടുക്ക് കറക്റ്റ് സെൻട്രലായിട്ടുള്ള ഈ സാധനമാണ് ഈ മാസ്റ്റ് എന്ന് പറയുന്നത്. മറ്റേ ബോട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരു ബോട്ടിന് 2 മാസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ലാർജ് ഹെവി റൂഡർ ഇതാണ്. കാരണം സെയിൽ ചെയ്ത് പോകുന്ന ബോട്ടിന് മോട്ടറൊന്നും അല്ല യൂസ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പം വിൻഡിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ബോട്ട് സെയിൽ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ബാക്കിൽ ഇത് ഞാൻ ഈ റെഡ് സ്ക്വയറിനകത്ത് കാണിച്ചിരിക്കുന്ന റൂഡർ എന്ന് പറയുന്നത്. ഈ റൂഡർ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് സെയിൽ ചെയ്ത ബോട്ടിന് ഡയറക്ഷൻ കൊടുക്കുന്നതാണ് ഈ റൂഡറിൻ്റെ ഫങ്ഷൻ. അപ്പോൾ റൂഡർ കൺട്രോൾ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഡയറക്ഷൻ നോക്കുന്നത്. അതാണ് ഇതിൻ്റെ റൂഡർ എന്ന് പറയുന്നത്. വളരെ ലാർജ് ആൻഡ് ഹെവി ആയിട്ടുള്ള റൂഡറാണ് മഡ്വാഡ് ടൈപ്പ് വാഹനം യൂസ് ചെയ്യുന്നത്, ഈ ടൈപ്പ് ബോട്ടിന് യൂസ് ചെയ്യുന്നത്. ഈ ബോട്ടും യൂസ് ചെയ്യുന്നത് മഡ്വാഡ് ടൈപ്പ് വാഹനമാണ്. മഡ്വാഡ് ടൈപ്പ് വാഹനം സാധാരണ യൂസ് ചെയ്യുന്ന ഗിൽനെറ്റ് ഓപ്പറേഷന് വേണ്ടിയാണ്. ഗിൽനെറ്റും ഡോൾനെറ്റും യൂസ് ചെയ്യും. ഇതിൽ നിന്നാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഫോളോയിങ് വിച്ച് ട്രഡീഷണൽ ബോട്ട് ഓഫ് ഗുജറാത്ത് ഈസ് യൂസ്ഡ് ഫോർ ഗിൽനെറ്റിംഗ്. ഇതിനകത്ത് ഏത് ടൈപ്പ് ഓഫ് ബോട്ടുകളാണ് ഗിൽനെറ്റ് ഓപ്പറേഷൻ? നമ്മൾ ഈ പറഞ്ഞ എല്ലാത്തിനകത്തും ഗിൽനെറ്റ് ഓപ്പറേഷൻ. അത് ഓപ്ഷൻ എ ഹാലാർ മച്ചുവ, പോർബന്ദർ മച്ചുവ, മഡ്വാഡ ടൈപ്പ് വാഹനം. ഇതെല്ലാം ഗിൽനെറ്റ് ഓപ്പറേഷന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഓപ്ഷൻ ഡി ഓൾ ഓഫ് ദി എബവ് ആണ് ആൻസർ. ട്രഡീഷണൽ ക്രാഫ്റ്റ് ഓഫ് തമിഴ്നാട് കൺസിസ്റ്റിംഗ് ഓഫ് 3 ലോഗ്സ് ഈസ് കോൾഡ് ആസ്. 3 ലോഗ്, അതായത് നമ്മൾ ട്രഡീഷണൽ ബോട്ടെന്ന് പറഞ്ഞ തമിഴ്നാട്ടിൽ യൂസ് ചെയ്യുന്ന ട്രഡീഷണൽ ബോട്ടെന്ന് പറഞ്ഞാൽ അത് കട്ടമാരൻ ആണെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചു. കട്ടമാരൻ അഥവാ കട്ടുമരം എന്ന് പറഞ്ഞാൽ കട്ടു മീൻസ് ബൈൻഡിങ് ആണ്. അതായത് മരം എന്ന് പറഞ്ഞാൽ അതായത് വുഡ്. അപ്പം വുഡ് ബൈൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ബോട്ടുകൾ കട്ടമാരൻസ്, അതായത് മോസ്റ്റ് ട്രഡീഷണൽ ഈസ്റ്റ് കോസ്റ്റിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ബോട്ടുകൾ. പക്ഷേ തമിഴ്നാട്ടിൽ തന്നെ ഇതിനകത്ത് എത്ര തടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എത്ര തടി ബൈൻഡ് ചെയ്തിട്ടാണ് ആ ബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള ബേസിസിൽ
ഈ കട്ടമാരൻസിൽ തന്നെ ചെറിയ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതായത് ഇതിൽ 3 ലോക്സ് 3 തടി വെച്ചിട്ട് കണക്ട് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ബൈൻഡ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ബോട്ടിനെ എന്താണ് പറയുന്നത്? ചെറുത്. അതാണ് ഏറ്റവും ചെറുതാണ്, 3 ലോക്സാണ്. ഏറ്റവും ചെറുത് ചിന്നമരം. ചിന്നമരം കഴിഞ്ഞാൽ അടുത്തത് വരുന്നതാണ് പെരിയമരം. അപ്പോൾ നമ്മളങ്ങനെ നോക്കിയാൽ മതി. ചിന്നമരം കഴിഞ്ഞാൽ പെരിയമരം. പെരിയമരം എന്ന് പറഞ്ഞാൽ 4 ലോക്സാണ്. ചിന്നമരം 3, പെരിയമരം 4, പിന്നെ തുണ്ടിൽമരം, ഇരുക്കുമരം. തുണ്ടിൽമരവും ഇരുക്കുമരവും 5 ലോക്സാണ്. തുണ്ടിൽമരം ആൻഡ് ഇരുക്കുമരം 5 ലോക്സാണ്. ചിന്നമരം ചെറുത് 3 ലോക്സ്, പിന്നെ പെരിയമരം പിന്നെ വരുന്ന 4 ലോക്സ്. ഞാൻ ആ ഒരു ഇതിലാണ് ഓർഡറിലാണ് പറഞ്ഞേക്കുന്നത്. 3, 4, പിന്നെ 5 ഉള്ളത് തുണ്ടിൽമരം, ഇരുക്കുമരം എന്ന് പറഞ്ഞു. അപ്പോൾ ചിന്നമരമാണ് ഇതിൻ്റെ ആൻസർ. 3 ലോക്സ് യൂസ് ചെയ്യുന്ന ചിന്നമരം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പെരിയമരം ഇപ്പം നമ്മൾ പറഞ്ഞു ചിന്നമരം 3 ലോക്സ്, പെരിയമരം 8 മീറ്റർ ലോങ് ആണ്. അത് 4 ലോക്സ് ആണ് യൂസ് ചെയ്യുന്നത്. തുണ്ടിൽമരം എന്ന് പറഞ്ഞാൽ 5 ലോക്സ് ആണ്, 5 ലോക്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇരുക്കുമരത്തിനും 5 ലോക്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് എന്തായിരുന്നു, അതിൽ ഇരുക്കുമരം ഇത് ഗിൽനെറ്റ് ഓപ്പറേഷന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്നാൽ ട്രഡീഷണൽ ക്രാഫ്റ്റ് ഓഫ് തമിഴ്നാട് കൺസിസ്റ്റിംഗ് ഓഫ് 7 ലോക്സ്. ഇപ്പം നമ്മൾ പറഞ്ഞത് ചിന്നമരം, ഇപ്പോൾ ഈ ഓപ്ഷനിലെ പെരിയമരം എന്ന് പറഞ്ഞാൽ 4 ലോക്സ്. അപ്പോൾ നമ്മൾ അതിങ്ങനെ പഠിച്ചു പോകണം. ചിന്നമരം ഫസ്റ്റ് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ ചിന്നമരം 3 ലോക്സ്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ പെരിയമരം, ഇരുക്കുമരം 5 ലോക്സ്. ഇതിൽ ഓപ്ഷൻ ബി ആണ് കൊലമരം. കൊലമരം എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ പേര് തന്നെ കേൾക്കുമ്പോൾ പറയും ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സ് യൂസ് ചെയ്യുന്ന കൊലമരം. 7 ലോക്സ് ആണ് കൊലമരത്തിന് യൂസ് ചെയ്യുന്നത്. മേഡപ്പ് ഓഫ് 7 ലോക്സ്. 2 മാസ്റ്റ് ആർ യൂസ്ഡ്. ഇതിന് 2 മാസ്റ്റ് ഉണ്ട്. 7 ലോക്സ് കൊലമരത്തിന് 2 മാസ്റ്റും ഉണ്ട്. അപ്പം ആ 2 മാസ്റ്റിലും സെയിൽ അറ്റാച്ച് ചെയ്യാറുണ്ട്. കാരണം അതിൽ കൂടുതൽ വിൻഡ് പിടിക്കണം. കാരണം ഇത്രയും തടി ഉള്ളതുകൊണ്ട് ഇത് മൂവ് ചെയ്യണമെങ്കിൽ കൂടുതൽ 2 സെയിലുണ്ടെങ്കിൽ കൂടുതലായിട്ട് സ്പീഡ് കിട്ടുകയും ചെയ്യും. അത്രയും ഒരു ഹെവി വെയിറ്റ് മൂവ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അതിനാണ് 2 മാസ്റ്റും സെയിലും ഉള്ളത്. ട്രഡീഷണൽ ക്രാഫ്റ്റ് ഓഫ് തമിഴ്നാട് കൺസിസ്റ്റിംഗ് ഓഫ് 4 ലോക്സ് ഈസ് കോൾഡ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഓപ്ഷൻ എ പെരിയമരം. അപ്പം ഓപ്ഷൻ എ പെരിയമരം, അതായത് 4 ലോക്സ് ഉള്ളത് പെരിയമരമാണ്. അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചിന്നമരം, പെരിയമരം, തുണ്ടിൽമരം, ഇരുക്കുമരം ആൻഡ് കൊലമരം, ഈ സാധനങ്ങൾ നമ്മൾ ജസ്റ്റ് ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മറക്കത്തില്ല, പെട്ടെന്ന് തെറ്റിപ്പോകത്തുമില്ല. ട്രഡീഷണൽ ക്രാഫ്റ്റ് ഓഫ് തമിഴ്നാട് കൺസിസ്റ്റിംഗ് ഓഫ് 5 ലോക്സ് ഈസ് കോൾഡ്. 5 തടി 5 ലോക്സ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കും. ഇപ്പം 5 തടി വെച്ച് കണക്ട് ചെയ്തിരിക്കും. 2 നമ്മൾ പഠിച്ചത് ഇരുക്കുമരവും തുണ്ടിൽമരവും. ഈ ഓപ്ഷനകത്ത് വന്നിരിക്കുന്നത് ഓപ്ഷൻ എ പെരിയമരം. പെരിയമരം 4 ലോക്സ്. ഓപ്ഷൻ ബി കൊലമരം 7 ലോക്സ്. ഓപ്ഷൻ സി ചിന്നമരം 3 ലോക്സ്. ആൻഡ് ഓപ്ഷൻ ഡി ഇരുക്കുമരം. കാരണം തുണ്ടിൽമരം ഇതിൽ പറഞ്ഞിട്ടില്ല, അതും 5 ആണ്, അത് പറഞ്ഞിട്ടില്ല. അപ്പം ഇതിന് പകരം തുണ്ടിൽമരവും വരാം. അങ്ങനെയാണ് തുണ്ടിൽമരം ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. ബോട്ട്, കനോയി ആൻഡ് ടുട്ടിക്കോറിൻ ബോട്ട് ആർ വൈഡ്ലി യൂസ്ഡ് ഇൻ വിച്ച് റീജൻ? ടുട്ടിക്കോറിൻ എന്ന് പറയാം, തൂത്തുക്കുടി കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പം ഓപ്ഷൻ എ ഗുജറാത്ത്, ഓപ്ഷൻ ബി കർണാടക, ഓപ്ഷൻ സി ഗൾഫ് ഓഫ് മാന്നാർ, ഓപ്ഷൻ ഡി ആന്ധ്രാപ്രദേശ്. ഓപ്ഷൻ എ ഗുജറാത്തിലെ ബോട്ടുകളാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത്, ആദ്യത്തെ ബോട്ടുകൾ. ഓപ്ഷൻ ബി കർണാടകയിൽ സാധാരണ ഇതുപോലെ ഡഗ് ഔട്ട് കനോയ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. കേരളത്തിലും കർണാടകയിലും ഡഗ് ഔട്ട് കനോയ്സ് ആണ് യൂസ് ചെയ്യുന്നത്. സി ഗൾഫ് ഓഫ് മാന്നാറിലാണ് ടുട്ടിക്കോറിൻ ബോട്ട്, ടുട്ടിക്കോറിൻ ടൈപ്പ് ബോട്ട് സാധാരണ യൂസ് ചെയ്യുന്നത് അവിടെയാണ്. ആന്ധ്രയിൽ യൂസ് ചെയ്യുന്ന ആന്ധ്ര ടൈപ്പ് കട്ടാമറൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് അത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ആൻഡ് പോപ്പുലർ ക്രാഫ്റ്റ് ഇൻ വെസ്റ്റ് കോസ്റ്റ് ഈസ്. വെസ്റ്റ് കോസ്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രാഫ്റ്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം ഈസ്റ്റ് കോസ്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോസ്റ്റ് ട്രഡീഷണൽ ആയിട്ടുള്ള ബോട്ട് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അങ്ങനെ ഒഡീഷ, ആ കോസ്റ്റ്, അത് ഈസ്റ്റ് കോസ്റ്റ്. അത് കട്ടമാരൻസ് ആണ്. അങ്ങനെ ചോദിച്ചാൽ മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ളത് കട്ടമാരൻസ്. പക്ഷേ നമ്മുടെ വെസ്റ്റ് കോസ്റ്റിൽ, അതായത് നമ്മുടെ കോസ്റ്റ് ഈ കേരള കോസ്റ്റ്, പിന്നെ ഗോവ, അങ്ങനെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, അങ്ങനെ പോകുന്നത് വെസ്റ്റ് കോസ്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പോപ്പുലറായത് ഡഗ് ഔട്ട് കനോയ്സ് ആണ്. ഡഗ് ഔട്ട് കനോയ്സിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലൊക്കെ കൂടുതലായിട്ട് ഡഗ് ഔട്ട് കനോയ്സും പ്ലാങ്ക് ബെൽറ്റ് ബോട്ട്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഡഗ് ഔട്ട് കനോയ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തടിയുടെ അകത്ത്
സ്കൂപ്പ് ചെയ്ത് അകത്തുള്ള തടി ഭാഗങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് ആ ഒരു ബോട്ട് ഷേപ്പിലാക്കുന്നതാണ് ഡഗ് ഔട്ട് കനോയ്സ് എന്ന് തന്നെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക. പിന്നെ കേരളത്തിലെ കോസ്റ്റിൽ യൂസ് ചെയ്യുന്ന ഇതാണ് പ്ലാങ്ക് ബെൽറ്റ് ബോട്ട്സ് ആണ്. പ്ലാങ്ക് ബെൽറ്റ് ബോട്ട്സ് എന്ന് പറഞ്ഞാൽ പലക അടിച്ചിട്ട് ഉണ്ടാക്കുന്ന ബോട്ടുകളാണ് പ്ലാങ്ക് ബെൽറ്റ്. പിന്നെ നമ്മൾ കട്ടമാറിൻ്റെ കാര്യം പറഞ്ഞു, ഈസ്റ്റ് കോസ്റ്റിൽ യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ ബി ധോനി എന്ന് പറഞ്ഞാൽ മറ്റേ ധോനിയുടെ സ്പെല്ലിംഗ് തന്നെയാണ്, പക്ഷേ ധോനി എന്ന് പറഞ്ഞാൽ മാൽദീവ്സിൽ യൂസ് ചെയ്യുന്ന ഒരു ബോട്ടാണ്. കാരണം അതിപ്പോൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ മാലദ്വീപ്സിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇതാണ് ധോണി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കറക്റ്റ് ഇതിൻ്റെ നടുക്കത്തെ ഈ സാധനം സെയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ലാറ്റേൺ സെയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ നടുക്കത്തെ മാസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കും. പിന്നെ ഡെക്കിങ് ചെയ്തിരിക്കുന്ന ഇതിന് ഫ്രണ്ട് ആ ചുമന്ന കൊടി വെച്ചേക്കുന്നതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പലകകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്, അത് ഡെക്കിങ്. ഇതുപോലെ ഫ്രണ്ടിൽ ഡെക്കിങ്, ഇത് ബാക്കിൽ ഡെക്കിങ്. ഇതിൻ്റെ മറ്റേ സാധനത്തിൻ്റെ കാര്യമാണ് പറഞ്ഞാൽ സ്ക്വയർ ടൈപ്പ് ആയിരിക്കും ബാക്കിലത്തെ സ്റ്റേൺ. ഇതിൻ്റെ ബോ എന്ന് പറഞ്ഞാൽ ബോയുടെ അറ്റത്ത് ആ സ്റ്റെമ്മ് വളഞ്ഞ് നിൽക്കുന്നു. ബോ ബാക്കിലെന്ന് പറഞ്ഞാൽ സ്റ്റേൺ. അത് നമ്മൾ ഈ പടത്തിൽ അപ്പോൾ ഓരോ പിക്ചറിലും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ഈ ഫ്രണ്ടിലത്തെ ഈ ചുമന്ന പെയിൻ്റ് അടിച്ച ഭാഗമാണ് കീലെന്ന് പറയുന്നത്, കീല് എന്ന് പറയും. അപ്പോൾ ഓരോ പിക്ചർ കാണുമ്പോഴും നമ്മൾ അത് കൂടുതലായിട്ട് അതിനൊന്ന് മനസ്സിലാക്കാനും പഠിച്ച ആ അറിവ് ഇതിലേക്കൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഉടനെ തന്നെ അടുത്ത ക്ലാസ് ഉണ്ടാവും. ആ സിലബസ് വൈസ് ഫിഷിംഗ് ക്രാഫ്റ്റ് ടെക്നോളജിയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ക്ലാസ് ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ആ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് ഇതുപോലെ MCQസും ഡിസ്കസ് ചെയ്യും. അത്രയേ ഉള്ളൂ, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്റ്റേ സേഫ്. താങ്ക് യു.